ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്ന അധ്യായത്തിലെ 28 ശ്ലോകങ്ങൾ വരെ നമ്മൾ എടുത്തു. അപ്പൊ നമ്മള് ഇന്നലെ നമ്മൾ എടുത്തത് 25, 26, 27, 28 ഇന്നലെ നമ്മൾ എടുത്ത ശ്ലോകങ്ങള്. അപ്പൊ അതില് നമ്മൾ ഇന്നലത്തെ ഭാഗത്തിൽ എന്താ പറഞ്ഞത് നമുക്ക് നോക്കാം. ഇന്നലെ നമുക്ക് വിരാട് രൂപത്തെ കുറിച്ചൊരു ധാരണയാണ് ഇന്നലത്തെ നമുക്ക് തന്നത് അല്ലെ. പറഞ്ഞു ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് 7 ഭൗതിക ഘടകങ്ങൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു തന്നു. ഈ ഓരോ പ്രപഞ്ചകോശത്തിനുള്ളിലും ആരുണ്ട്? ഭഗവാന്റെ ആ വിരാട് രൂപത്തെ കുറിച്ചാണ് ഇന്നലെ പ്രധാനമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. അത് അചിന്ത്യമായിട്ടുള്ള ആന്തരിക ശക്തി കൊണ്ട് ഭഗവാൻ ഒരേ സമയം തന്നെ അസംഖ്യം രൂപങ്ങളില് സ്വയം വിസ്തരിക്കുന്നു എന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തില് ഭഗവാന്റെ താഴ്ന്ന ലോകങ്ങളുടെ വിവരണത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ചാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞു തന്നത്. അപ്പൊ അത് പറഞ്ഞത് ഭഗവാന്റെ ഉള്ളങ്കാല് പാദമൂലം എന്ന് പറഞ്ഞത് പാതാള ലോകമാണെന്ന് പറഞ്ഞു. പാദതലം എന്ന് പറഞ്ഞത് കാൽവിരകളും രസാതലമാണെന്ന് പറഞ്ഞു. കണങ്കാൽ എന്ന് പറഞ്ഞത് മഹാതലമാണെന്ന് പറഞ്ഞു. കാൽവണ്ണകൾ എന്ന് പറഞ്ഞത് തലാതലമാണെന്ന് പറഞ്ഞു തന്നു. പിന്നത്തെ ശ്ലോകത്തിലോ മധ്യഭാഗത്തെ ലോകങ്ങളെ കുറിച്ചാണ് പറഞ്ഞ വിശ്വരൂപത്തിന്റെ ബാക്കിയുള്ള ഭാഗം. അവിടെ പറഞ്ഞത് ഭഗവാന്റെ കാൽമുട്ടുകള്, 2 കാൽമുട്ടുകളും സുതലോകമാണെന്നും 2 തുടകള് വിതലവും അതലവുമാണെന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അരക്കെട്ട് മഹീതലത്തെ പ്രതിനിധീകരിക്കുന്നതായിട്ട് പറഞ്ഞു. പിന്നെ നാഭി, ഭഗവാന്റെ നാഭി പാദം പൊക്കിൽ കുഴി ശൂന്യാകാശമായിട്ട് ബഹിരാകാശമായിട്ട് കാണപ്പെടുന്നതായിട്ടും പറഞ്ഞു തന്നു 27ാമത്തെ ശ്ലോകത്തിൽ. പിന്നെ 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 28ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ വിശ്വരൂപ ഭഗവാന്റെ മാറിടം സ്വർഗലോകമാണെന്നും കഴുത്ത് മഹർലോകമായിട്ടും വായ ജനലോകമായിട്ടും പിന്നെ നെറ്റി തപോലോകമായിട്ടും പറഞ്ഞു. പിന്നെ പരമോന്നതമായ ലോകത്തിന്റെ സത്യലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ 1000 ശിരസ്സുകളുള്ള ഭഗവാന്റെ ശിരസ്സുകളുള്ള 1000 ശിരസ്സുകളുള്ള അദ്ദേഹത്തിന്റെ ശിരസ്സായിട്ടാണ് എന്ത് പറഞ്ഞത്? സത്യലോകം കാണപ്പെടുന്നതായിട്ട് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ
അതുവരെയല്ലേ നമ്മൾ എടുത്തത് സത്യലോകം ഭഗവാൻ 28 വരെയല്ലേ എടുത്തേ? എടുക്കേണ്ടത് 29 എടുക്കണം അല്ലേ നമുക്ക്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. ഇന്ദ്രാദയോ ബാഹവ ആഹുരസ്രാഹ കർണൗ ദിശാ ശ്രോതമമുക്ഷ്യ ശബ്ദഃ നാസത്യദസ്രൗ പരമസ്യ നാസേ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിത്തഃ. ഇന്ദ്രാദയോ ബാഹവ ആഹുരുസ്രഹ കർണൗ ദിശാ ശ്രോതമമുക്ഷ്യു ശബ്ദഃ നാസത്യദസ്രൗ പരമസ്യ നാസേ ഘ്രാണോസ്യ ഗന്ധോ മുഖമഗ്നിരിത്തഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യാദയോ ബാഹവഃ ദിശാശ്രോതമമുക്ഷുശബ്ദഃ ദസ്തരൗ പരമസ്യ നാസേ അനസ്യ ഗന്ധാമുഖമഗ്നിരിക്തഃ. യാദയോ ബാഹവഃ ദിശാശ്രോതമമുക്ഷുശബ്ദഃ ദസ്തരൗ പരമസ്യ നാസേ അനസ്യ ഗന്ധാമുഖമഗ്നിരിക്തഃ. ഹരേ കൃഷ്ണ. ഇന്ദ്രാദയ സ്വർഗാധിപതിയായ ഇന്ദ്രനാൽ നയിക്കപ്പെടുന്ന ദേവന്മാർ. ബാഹവ ബാഹുക്കൾ. ആഹു വിളിക്കുന്നു. ഉസ്ര ദേവന്മാർ. കർണൗ കർണങ്ങൾ. ദിശ 4 ദിക്കുകൾ. ശ്രോത്രം ശ്രവണശക്തി. അമുഷ്യ ഭഗവാന്റെ. ശബ്ദ ശബ്ദം. നാസത്യദസ്രൗ അശ്വിനി കുമാരന്മാരെന്നറിയപ്പെടുന്ന ദേവന്മാർ. പരമസ്യ പരമോന്നതന്റെ. നാസേ നാസാരന്ധ്രങ്ങൾ. ഘ്രാണശക്തി. അസ്യ അദ്ദേഹത്തിന്റെ. ഗന്ധ സുഗന്ധം. മുഖം. അഗ്നി. ഇത്തഹ ഭാസ്വരം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അദ്ദേഹത്തിന്റെ ബാഹുക്കൾ ഇന്ദ്രാദി ദേവന്മാരും 10 ദിക്കുകൾ അദ്ദേഹത്തിന്റെ കർണങ്ങളും ഭൗതിക ശബ്ദം അദ്ദേഹത്തിന്റെ ശ്രവണ ശക്തിയും. അതായത് ഭൗതിക ശബ്ദം എന്ന് പറയുന്നത് ഭൂതപ്രപഞ്ചത്തെയോ പ്രപഞ്ച ശക്തികളെയോ സംബന്ധിച്ച ശബ്ദം. നാസാരന്ധ്രങ്ങൾ 2 അശ്വിനി കുമാരന്മാരും ആദിഭൗതികമായ ഗന്ധം അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയവും മുഖം ഭാസുരമായ അഗ്നിയുമാകുന്നു. അപ്പൊ ഇനി പറയുന്നത് ഭഗവാന്റെ ആ വിരാട് രൂപത്തിന്റെ ഭഗവാന്റെ ബാഹുക്കള് ഇന്ദ്രാദി ദേവന്മാര്, 10 ദിക്കുകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കർണങ്ങള്, ഭൗതിക ശബ്ദം അദ്ദേഹത്തിന്റെ ശ്രവണശക്തി, നാസാരന്ധ്രങ്ങൾ 2 അശ്വിനി കുമാരന്മാരും ആദിഭൗതികമായ ഗന്ധം അദ്ദേഹത്തിന്റെ ഘ്രാണേന്ദ്രിയവും മുഖം ഭാസുരമായിട്ടുള്ള അഗ്നിയുമാണെന്നാണ് ഇനി പറഞ്ഞത്. ഇനി അടുത്ത ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീത 11-ാം അധ്യായത്തിൽ നൽകിയിരിക്കുന്ന വിശ്വരൂപാത്മാവായ പരമദിവ്യോത്തമ പുരുഷന്റെ വിവരണം കൂടുതൽ വിശദമായി ഇവിടെ ശ്രീമദ് ഭാഗവതത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീതയില് 11-ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപം ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ കണ്ടത് അവിടെ നമ്മള് സഞ്ജയം വിവരിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ആ വിശ്വരൂപത്തെ കുറിച്ചാണ് കൂടുതൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മൾ ഓൾറെഡി വിശ്വരൂപത്തെ കുറിച്ച്, വിശ്വരൂപം എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ പറയുന്നത് ഭഗവത്ഗീത 11:30 ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ അമേയമായ തേജസ് കൊണ്ട് അങ്ങ് സൃഷ്ടിച്ച സർവ്വ പ്രപഞ്ചങ്ങളെയും ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് ആവരണം ചെയ്യുന്നതും ഞാൻ കാണുന്നു. അപ്പോൾ അതില് അർജുനൻ പറയുന്നുണ്ട് ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ ആ അമേയമായിട്ടുള്ള തേജസ് കൊണ്ട് അങ്ങ് സൃഷ്ടിച്ച എല്ലാതും
അങ്ങയെ ദഹിപ്പിക്കുന്നതായിട്ട് ആര് കാണാണ്? അർജുനൻ കാണുന്നു എന്നുള്ളത്. അവണ്ണം ഭഗവത്ഗീത പഠിതാവിന് ശ്രീമദ് ഭാഗവതം ബിരുദാനന്തര ബിരുദ പഠനമാകുന്നു. അവ രണ്ടും പരിപൂർണ സത്യമായ കൃഷ്ണശാസ്ത്രമാകുന്നു. ആകയാൽ അവ രണ്ടും പരസ്പരാശ്രയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവത്ഗീത എന്ന് പറയുന്നത് ബിരുദ പഠനം, ഡിഗ്രി ലെവലും, ഭാഗവതം എന്ന് പറയുന്നത് ബിരുദാനന്തര പഠനമാകുന്നുള്ളു. അപ്പൊ ഈ രണ്ട് ശാസ്ത്രങ്ങളും എന്താണ്? ഭഗവാന്റെ കൃഷ്ണശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടും എന്താണ്? പരസ്പര ആശ്രയങ്ങളാണ് രണ്ടും. വിരാട് പുരുഷ ധാരണയിൽ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ വിരാട് പുരുഷ ധാരണയിൽ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ അമാനുഷിക രൂപത്തിൽ അതീശാധികാരം നടത്തുന്ന സർവ്വദേവന്മാരും നിയന്ത്രണാധികാരം പുലർത്തുന്ന സകല ജീവസത്തകളും ഉൾക്കൊള്ളുന്നതായി പറയപ്പെടുന്നു. ഒരു ജീവസത്തയുടെ സുസൂക്ഷ്മമായ അംശം പോലും അധികാരപ്പെടുത്തപ്പെട്ട ഭഗവത് കർത്തൃത്വത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ദേവന്മാരെല്ലാം ഉൾപ്പെടുന്നതാകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ബൃഹത്തായ ആദി ഭൗതിക രൂപഭാവത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മജ്ഞാനപരവും അതീന്ദ്രിയവും ശാശ്വതമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപത്തിലോ ആരാധിക്കുന്നത് വൃക്ഷച്ചുവട്ടിൽ പകരുന്ന ജലം വൃക്ഷത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങൾക്കും ഊർജം പകരുന്നത് പോലെ ദേവന്മാരെയും മറ്റെല്ലാ അവിഭാജ്യ ഘടകങ്ങളെയും പ്രസാദിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് വിരാട് പുരുഷന്റെ ധാരണയിൽ അതല്ലെങ്കിൽ പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായിട്ടുള്ള അമാനുഷിക രൂപത്തില് അതീശാധികാരം നടത്തുന്ന എല്ലാ ദേവന്മാരും അതുപോലെ തന്നെ നിയന്ത്രണാധികാരം പുലർത്തുന്ന എല്ലാ ജീവാത്മാക്കളും ഉൾക്കൊള്ളുന്നതാണ്. ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞാല് എല്ലാ ജീവാത്മാക്കളും ഉൾപ്പെടുന്നതാണ്. അതില് ഉന്നതരായിട്ടുള്ള ദേവന്മാരും ഉൾപ്പെടുന്നു, പിന്നെ ജീവാത്മാക്കളായിട്ടുള്ള മറ്റുള്ള എല്ലാ 84 ലക്ഷം ജീവാത്മാക്കൾ പറഞ്ഞ എല്ലാവരും ഉൾപ്പെടുന്നതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു ജീവസത്തയുടെ സുസൂക്ഷ്മമായ അംശം പോലും അധികാരപ്പെടുത്തപ്പെട്ട ഭഗവത് കർത്തൃത്വത്താൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പോ ഒരു ജീവാത്മാവിന്റെ ഒരു ചെറിയ അംശമായിട്ടുള്ള സുസൂക്ഷ്മമായിട്ടുള്ള ഒരു അംശം പോലും എങ്ങനെയാണ്? അധികാരപ്പെടുത്തപ്പെട്ട ഭഗവാന്റെ കർത്തൃത്വത്താൽ നിയന്ത്രിക്കപ്പെടും. ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് ഏറ്റവും ചെറിയ ജീവാത്മാവ് പോലും. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ദേവന്മാരെല്ലാം ഉൾപ്പെടുന്നതാകയാൽ ഭഗവാനെ അദ്ദേഹത്തിന്റെ ബൃഹത്തായ ആദി ഭൗതിക രൂപത്തിലോ, അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിൽ എന്താണ്? എല്ലാവരും ഉൾപ്പെടുന്നതാണ്. എല്ലാ ദേവീ ദേവതകൾ എല്ലാവരും ഉൾപ്പെടുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ബൃഹത്തായിട്ടുള്ള ആദി ഭൗതിക രൂപത്തിലോ അതല്ലെങ്കിൽ ഭഗവാന്റെ ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായിട്ടുള്ള ശാശ്വത രൂപം, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപത്തിലോ ആരാധിക്കുന്നത് വൃക്ഷച്ചുവട്ടിൽ പകരുന്ന ജലം വൃക്ഷത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങൾക്കും ഊർജം പകരുന്നത് പോലെ ദേവന്മാരെയും മറ്റെല്ലാ അവിഭാജ്യ ഘടകങ്ങളെയും പ്രസാദിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നത് കൊണ്ട് വിശ്വരൂപത്തെ അതല്ലെങ്കിൽ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തെ ആരാധിക്കുന്നത് മറ്റെല്ലാ ദേവന്മാർക്കും എന്താണ്? എല്ലാവരെയും പ്രസാദിപ്പിക്കുന്നതാണ്. അപ്പൊ എല്ലാവരെയും പ്രസാദിപ്പിക്കുന്നതാണ് എന്ത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിക്കുന്നതും വിശ്വരൂപ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നതും. തൽഫലമായി ഭഗവാന്റെ സർവ്വവ്യാപ്തമായ ബൃഹത് രൂപം ആരാധിക്കുന്നത് ഒരുവനെ ഒരു ഭൗതികവാദിയെ പോലും ശരിയായ പാതയിലേക്ക് നയിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സർവ്വവ്യാപ്തമായ ബൃഹത് രൂപം അതായത് വിരാട് രൂപം ആരാധിക്കുന്നത് ഒരുവനെ ഒരു ഭൗതികവാദിയെ പോലും ശരിയായ പാതയിലേക്ക് നയിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നത്. ഒരുവന് വ്യത്യസ്തമായ ആഗ്രഹ പൂർത്തീകരണത്തിന് അനേകം ദേവന്മാരെ ഉപാസിക്കുന്നതിലൂടെ തെറ്റായി നയിക്കപ്പെട്ട് ആപത്ത് ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. യഥാർത്ഥ അസ്തിത്വം അഥവാ സത്ത സ്വയം ഭഗവാനാണ്. സർവ്വതും അദ്ദേഹത്തിൽ മാത്രം ഉൾക്കൊള്ളുന്നതാകയാൽ മറ്റെല്ലാവരും കാൽപ്പനികളാണ്, അതല്ലെങ്കിൽ അയഥാർത്ഥങ്ങളാണ്. അപ്പോൾ പറയുന്നത് അപ്പോൾ ഒരു വ്യക്തിക്ക് വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് അനേകം ദേവതന്മാരെ ഉപാസിച്ചുകൊണ്ട് തെറ്റായി നയിക്കപ്പെടേണ്ട ആപത്ത് ക്ഷണിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയില്ല, അവിധിപൂർവകം എന്നാ പറയുന്നത്. എല്ലാ ദേവന്മാരെയും
ദേവന്മാരെ ആരാധിക്കുന്നതിലൂടെ. ഭഗവാനെ തന്നെയാണ് അവർ ആരാധിക്കുന്നത്, പക്ഷെ അത് അവിധിപൂർവകമാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് മതി? യഥാർത്ഥ അസ്തിത്വം അഥവാ സത്ത സ്വയം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ ദേവന്മാരും പ്രസാദിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സർവ്വതും അദ്ദേഹത്തിൽ മാത്രമാണ് ഉൾക്കൊള്ളുന്നതാകയാൽ മറ്റെല്ലാതും എന്താണ്? അയഥാർത്ഥങ്ങളാണ്. അപ്പൊ എല്ലാതും ആരിലാണ് ഉൾക്കൊള്ളുന്നത്? ഭഗവാനിലാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാം കാൽപ്പനികളാണ്, അല്ലെങ്കിൽ അയഥാർത്ഥങ്ങളാണ്. ശ്ലോകം 30. ദ്രൗരക്ഷിണി ചക്ഷുർ അഭൂത്പതംഗഃ പശ്മാണി വിഷ്ണോരഹനി ഊഭച തത്ഭ്രൂവിജൃംഭ പരമേഷ്ടിദിഷ്ണ്യ മാപോസ്യ താലൂരസ ഏവ ജിഹ്വാ. ദൗരക്ഷിണി ചക്ഷുർ അഭൂത്പതംഗഃ പശ്മാണി വിഷ്ണോരഹനി ഊഭച തത്ഭ്രൂവിജൃംഭ പരമേഷ്ടിദിഷ്ണ്യ മാപോസ്യ താലൂരസ ഏവ ജിഹ്വാ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ധൗ ബഹിരാകാശ മണ്ഡലം, അക്ഷിണി നേത്രഗോളങ്ങൾ, ചക്ഷു നേത്രങ്ങളുടെ അതായത് ഇന്ദ്രിയങ്ങൾ, അഭൂത് അത് അപ്രകാരമായി തീർന്നു, പതംഗ സൂര്യൻ, പശ്മാണി കൺപോളകൾ, വിഷ്ണു ദിവ്യോത്തമ പുരുഷനായ ശ്രീ വിഷ്ണുവിന്റെ, അഹനി രാവും പകലും, ഉഭേ രണ്ടും, ച തത് അദ്ദേഹത്തിന്റെ, ഭ്രു പുരികങ്ങൾ, വിജൃംഭ ചലനങ്ങൾ, പരമേഷ്ടി പരമസത്ത, ദിഷ്ണ്യം പദവി, ആപ ജലദേവനായ വരുണൻ, അസ്യ അദ്ദേഹത്തിന്റെ, താലു അണ്ണാക്ക്, രസ ചാറ്, ഏവ തീർച്ചയായും, ജിഹ്വ നാക്ക്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം: കാഴ്ചശക്തിയായി അനന്തമായ ബഹിരാകാശ മണ്ഡലം അദ്ദേഹത്തിന്റെ കൺകുടികളും, നേത്രഗോളങ്ങൾ സൂര്യനും, അദ്ദേഹത്തിന്റെ കൺപോളകൾ രാവും പകലുമാകുന്നു. അദ്ദേഹത്തിന്റെ പുരികങ്ങളുടെ ചലനങ്ങളിൽ ബ്രഹ്മാവും അതുപോലെയുള്ള ഉത്തമ ദേവന്മാരും വസിക്കുന്നു. അദ്ദേഹത്തിന്റെ അണ്ണാക്ക് ജലദേവനായ വരുണനും, നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്തയുമാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് കാഴ്ചശക്തി എന്ന് പറയുന്നത്, കാഴ്ചശക്തിയായിട്ട് അനന്തമായ ബഹിരാകാശ മണ്ഡലം അദ്ദേഹത്തിന്റെ കൺകുഴികളാണ്. അനന്തരമായിട്ടുള്ള ബഹിരാകാശ മണ്ഡലം അദ്ദേഹത്തിന്റെ കൺകുഴികളാണ്. നേത്രഗോളങ്ങൾ സൂര്യനും, അദ്ദേഹത്തിന്റെ കൺപോളകൾ രാവും പകലുമാണ്. അപ്പൊ വിരാട് രൂപത്തിന്റെ കൺപോളകൾ രാവും പകലാണ്, നേത്രഗോളങ്ങൾ സൂര്യനാണ്. കൺകുഴികൾ എന്ന് പറയുന്നത് അനന്തമായ ബഹിരാകാശ മണ്ഡലം. പിന്നെ അദ്ദേഹത്തിന്റെ പുരികങ്ങളുടെ ചലനങ്ങളിലെ ബ്രഹ്മാവും അതുപോലുള്ള ഉത്തമ ദേവന്മാരും വസിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പുരികങ്ങളുടെ ചലനങ്ങളിലാണ് ബ്രഹ്മാവും ഉത്തമ ദേവന്മാരും വസിക്കുന്നത്. ഭഗവാൻ അണ്ണാക്ക്, വിരാട് രൂപത്തിന്റെ അണ്ണാക്ക് ജലദേവനായ വരുണനും, നാവ് സർവ്വതിന്റെയും രസം അഥവാ സത്തയുമാണ് എന്ത്? നാവ് എന്ന് പറയുന്നത്. ഭഗവാൻ വിരാട് രൂപത്തിന്റെ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. ഈ ശ്ലോകത്തിൽ സൂര്യനെ ചിലപ്പോൾ നേത്രഗോളമായും ചിലപ്പോൾ അനന്തമായ നഭോമണ്ഡലമായും ചിത്രീകരിച്ചിരിക്കുന്നത് സാമാന്യ ബുദ്ധിക്ക് പരസ്പര വൈരുദ്ധ്യമായി അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ശാസ്ത്രങ്ങളിലെ അനുശാസനങ്ങൾക്ക് സാമാന്യ ബുദ്ധിക്കിടമില്ല. നാം നിശ്ചയമായും ശാസ്ത്ര വർണ്ണനകളെ അതേപടി സ്വീകരിച്ച് അംഗീകരിക്കണം. കൂടാതെ സാമാന്യ ബുദ്ധിയെ അവഗണിച്ച് വിരാട് രൂപ വിന്യാസത്തിൽ കൂടുതൽ ഏകാഗ്രമാകണം. സാമാന്യ ബുദ്ധി സർവദാ അപൂർണമാണ്. അതേസമയം ശാസ്ത്രങ്ങളിലെ വർണ്ണനകൾ സർവദാ പരിപൂർണവും സൂക്ഷ്മവും കുറ്റമറ്റതുമാകുന്നു. എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ അപൂർണത അഥവാ ന്യൂനതയാകുന്നു, അല്ലാതെ ശാസ്ത്രങ്ങളുടേതല്ല. വേദവിജ്ഞാനത്തെ സമുപസ്ഥിതമാക്കേണ്ട വ്യവസ്ഥാപനമാണത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് വലിയൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. ഈ ശ്ലോകത്തില് സൂര്യനെ ചിലപ്പോൾ എന്താണ് നേത്രഗോളമായിട്ടും ചിലപ്പോൾ അനന്തമായിട്ടുള്ള നഭോമണ്ഡലമായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നത്
നമുക്ക് സാമാന്യ ബുദ്ധിക്ക് നമുക്കറിയാം, നമ്മൾ നേരത്തെ നഭോമണ്ഡലമായിട്ട് പറയുന്നുണ്ട് അല്ലെ സൂര്യന്. അപ്പോൾ ഇവിടെ നമ്മുടെ ബുദ്ധിക്ക് എന്താണ്, അത് പരസ്പര വൈരുദ്ധ്യമായിട്ട് നമുക്ക് അനുഭവപ്പെട്ടേക്കാം. പക്ഷെ പറയുന്നത് എന്താണ്, ശാസ്ത്രങ്ങളിൽ അനുശാസനങ്ങൾക്ക് അവിടെ എന്തിനു സ്ഥാനമില്ല, സാമാന്യ ബുദ്ധിക്ക് സ്ഥാനമില്ല. നമ്മൾ നിശ്ചയമായിട്ടും എന്താ ചിന്തിക്കേണ്ടത്, ശാസ്ത്ര വർണ്ണനകള് അതേപടി നമ്മൾ സ്വീകരിച്ച് അംഗീകരിക്കുകയാണ് വേണ്ടത്. കാരണം സാമാന്യ ബുദ്ധി അവഗണിച്ച് വിരാട് രൂപ വിന്യാസത്തില് കൂടുതൽ ഏകാഗ്രമാകുക. അപ്പൊ നമ്മള് സാമാന്യ ബുദ്ധിയല്ല അവിടെ നോക്കേണ്ടത്, എന്താണ്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ സാമാന്യ ബുദ്ധിയെ മാറ്റി നമ്മൾ എന്താ വിരാട് രൂപത്തിന്റെ ആ വിന്യാസത്തിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. സാമാന്യ ബുദ്ധി എപ്പോഴും എങ്ങനെയാണ്, അപൂർണമാണ്. കാരണം നമ്മൾ മനുഷ്യരുടെ ബുദ്ധി എന്ന് പറയുന്നത് അപൂർണമാണ്. അതേസമയം തന്നെ ശാസ്ത്രങ്ങളിലെ വർണ്ണനകൾ എപ്പോഴും എങ്ങനെയാണ്, പൂർണ്ണമാണ്, സൂക്ഷ്മതും കുറ്റമറ്റതുമാകുന്നു. എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടെങ്കിൽ അതെന്താണ്, നമ്മുടെ അപൂർണതയാണത്, അഥവാ ന്യൂനതയാണ്, അല്ലാതെ ശാസ്ത്രങ്ങളുടേതല്ല. വേദവിജ്ഞാനത്തെ സമുപസ്ഥിതമാക്കേണ്ട വ്യവസ്ഥാപനമാണത്. അപ്പൊ അത്തരത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ വേദവിജ്ഞാനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതില് നമുക്കത് വൈരുദ്ധ്യമായിട്ട് തോന്നുന്നെങ്കിൽ അത് നമ്മുടെ മാത്രം കുറ്റമാണ്, അത് നമ്മുടെ അപൂർണതയാണ്, അല്ലാതെ ഒരിക്കലും എന്തല്ല, ശാസ്ത്രങ്ങളുടെ ന്യൂനതയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. ചന്ദാംസ്യനന്തസ്യ ശിരോ ഗൃണന്തി ദംഷ്ട്രായമാ സ്നേഹകലാദിജാനി ഹാസോജനോന്മാദകരി ചമായ ദുരന്ത സർഗോ യദപാംഗമോക്ഷഃ. ഛന്ദാംസ്യനന്തസ്യ ശിരോ ഗൃണന്തി ദ്രംഷ്ടായമാ സ്നേഹകലാദിജാനി ഹാസോജനാത്മാദകരീ ച മായ ദുരന്ത സർഗോ യദപാംഗമോക്ഷഃ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ചന്ദാംസി വേദമന്ത്രങ്ങൾ. അനന്തസ്യ പരമോന്നതന്റെ ശിര മസ്തിഷ്കീയ മാർഗം ഗൃണന്തി അവർ പറയുന്നു. ദംഷ്ട്രകൾ യമരാജാവ്. സ്നേഹകല ദ്വിജാനി പല്ലുകൾ. ഹാസ മന്ദഹാസം. ജന ഉന്മാദകരി അതിരേകമായി പ്രലോഭിപ്പിക്കുന്ന, അതായത് ഉന്മാദചിത്തരാക്കുന്ന. ച കുടി. മായ മായികാശക്തി. ദുരന്ത അധകരിക്കാത്ത. സർഗ ഭൗതിക സൃഷ്ടി. യത് അപാംഗ ആരുടെ കടാക്ഷം. മോക്ഷ വീക്ഷണം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം വേദമന്ത്രങ്ങൾ അദ്ദേഹത്തിന്റെ ശിരോമാർഗവും പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായ യമൻ അദ്ദേഹത്തിന്റെ ദ്രംഷ്ട്രകളും സ്നേഹകല അദ്ദേഹത്തിന്റെ ദന്തങ്ങളും അദ്ദേഹത്തിന്റെ മന്ദഹാസം മായിക വശീകരണ ശക്തി അഥവാ അത്യന്തം പ്രലോഭിപ്പിക്കുന്ന മായാമയ ഭൗതിക ശക്തിയാകുന്നു. അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം വിശ്വനിർമ്മിതിയുമായി അഥവാ ഈ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടിയാകുന്നു. അപ്പോൾ പറയുന്നത് ഇനി വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശിരോമാർഗം, പാപികളെ ശിക്ഷിക്കുന്ന മൃത്യുദേവനായിട്ടുള്ള യമൻ അദ്ദേഹത്തിന്റെ ദ്രംഷ്ട്രകളാണ്. സ്നേഹകൽ അദ്ദേഹത്തിന്റെ ദന്തങ്ങൾ. അദ്ദേഹത്തിന്റെ മന്ദഹാസം എന്ന് പറയുന്നത് എന്താണ്, മായമായ ഭൗതിക ശക്തി, മായാശക്തിയാണ്, ഭൗതികമായിട്ടുള്ള മായാശക്തിയാണ്. മന്ദഹാസം മായിക വശീകരണ ശക്തി. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കടാക്ഷ വീക്ഷണം വിശ്വനിർമ്മിതിയുമാകുന്നു. അപ്പൊ വിശ്വനിർമ്മിതിയാണ് കടാക്ഷ വീക്ഷണം. പിന്നെ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടിയുമാകുന്നു, അല്ലെങ്കിൽ മഹാസാഗരമാകുന്ന ഭൗതിക സൃഷ്ടിയാണ് എന്ത്, കടാക്ഷ വീക്ഷണം. അത് കടാക്ഷ വീക്ഷണം എന്ന് പറയുന്നത്. ഇനി ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേദസാക്ഷ്യം അനുസരിച്ച് മായിക വശീകരണ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഭൗതിക ശക്തിയുമേലുള്ള ഭഗവാന്റെ കടാക്ഷത്തിന്റെ ഫലമാണ് ഈ ഭൗതിക സൃഷ്ടി. അപ്പോൾ അസ്ഥിരമായ ഭൗതിക സൃഷ്ടി വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് അത്തരം ഭൗതികവാദത്താൽ
അതായത് ചാർവാകന്മാരുടെ മതത്തില് വശീകരിക്കപ്പെട്ട ഭക്താത്മാക്കൾ നിശ്ചയമായും അറിയണം. മാത്രവുമല്ല, അത്തരം വശ്യതയാർന്ന ഭഗവത് കടാക്ഷങ്ങളിൽ മയങ്ങിയവരെ പാപികളുടെ നിയന്താവായ യമരാജന്റെ ശാസനത്തിന് കീഴിലാക്കുന്നു. ഭഗവാൻ മന്ദഹസിക്കുന്നത് സസ്നേഹം പല്ലുകൾ മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങൾ ഗ്രഹിക്കുന്നൊരുവൻ ഭഗവാന് പൂർണ്ണമായും സ്വയം സമർപ്പിക്കുന്ന ഒരാത്മാവായി തീരുന്നു. അപ്പോൾ പറയുന്നത് വേദസാക്ഷ്യം അനുസരിച്ച് മായിക വശീകരണ ശക്തി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഭൗതിക ശക്തിക്ക് മേല് നമ്മൾ ആ ഭഗവാന്റെ കടാക്ഷത്തിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്? ഭൗതിക സൃഷ്ടി സംഭവിക്കുന്നത്. അസ്ഥിരമായ ഭൗതിക സൃഷ്ടി വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് അത്തരം ഭൗതികവാദത്താൽ വശീകരിക്കപ്പെട്ട ഭക്താത്മാക്കൾ നിശ്ചയമായും അറിയണം. അപ്പോ അസ്ഥിരമായിട്ടുള്ള ഭൗതിക സൃഷ്ടി എന്ന് പറയുന്നത് വാസ്തവികത്വത്തിന്റെ അനുകരണം മാത്രമാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. എങ്ങനെയുള്ളവര്? ഭൗതികവാദത്താൽ വശീകരിക്കപ്പെട്ട ഭക്താത്മാക്കൾ, അതായത് ചാർവാകന്മാരെന്ന് പറഞ്ഞ പോലെ അത്തരത്തിൽ പെട്ടവർക്കൊക്കെ നിശ്ചയമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, അത്തരം വശ്യതയാർന്ന ഭഗവത് കടാക്ഷങ്ങളിൽ മയങ്ങിയവരെ പാപികളുടെ നിയന്താവായ യമരാജന്റെ ശാസനത്തിന് കീഴിലാക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവരെ ആരുടെ നിയന്ത്രണത്തിലാണ് പോകുന്നത്? യമരാജന്റെ കീഴിലേക്കാണ് പോകുന്നത്, കീഴിലാക്കാണ് ചെയ്യുന്നത്. പിന്നെ ഭഗവാൻ മന്ദഹസിക്കുന്നത് സസ്നേഹം പല്ലുകൾ മുഴുവൻ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാ മന്ദഹസിക്കുന്നത്? പല്ലുകൾ മുഴുവനും പ്രദർശിപ്പിച്ചുകൊണ്ട് ആണ് ഭഗവാൻ മന്ദഹസിക്കുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങൾ ഗ്രഹിക്കുന്ന ഒരുവന് ഭഗവാന് പൂർണ്ണമായും സ്വയം സമർപ്പിക്കുന്ന ഒരാത്മാവായി തീരും. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ആരായിട്ട് തീരും? പൂർണ്ണമായിട്ടും സ്വയം സമർപ്പിക്കുന്ന ഒരാത്മാവായിട്ട് മാറും. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്രീഠോത്തരൗഷ്ടോധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപതോസ്യ പൃഷ്ടം കസ്തസ്യ മേഠം വിഷണൗ ച മിത്രൗ കുശീ സമുദ്രാഗിരയോസ്തി സംഘഃ. വ്രീഠോത്തരഷ്ടോധര ഏവ ലോഭോ ധർമ്മസ്തനോ ധർമ്മപതോസ്യ പൃഷ്ടം കസ്തസ്യ മേഠം വിഷ്ണൗ ച മിത്രൗ കുക്ഷി സമുദ്രാഗിരയോസ്തി സംഘഃ. ചൊല്ലാം. ഓം നമോ ഹരേ കൃഷ്ണ. വ്രീഠ ലജ്ജ, ഉത്തര മുകൾ ഭാഗം, ഒഷ്ട ചുണ്ട്, അധര അധരം, ഏവ തീർച്ചയായും, ലോഭ ലോഭം, ധർമ്മ ധർമ്മം, സ്തന സ്തനം, അധർമ്മ അധർമ്മം, പഥ മാർഗം, അസ്യ അദ്ദേഹത്തിന്റെ, പൃഷ്ടം ക ബ്രഹ്മാവ്, സത്യ അദ്ദേഹത്തിന്റെ, മേഘം ജനനേന്ദ്രിയങ്ങൾ, വൃഷ്ണങ്ങൾ, ച മിത്ര വരുണന്മാർ, കുഷി അരക്കെട്ട് അതായത് ജഗനം, സമുദ്രങ്ങൾ, ഗിരയ കുന്നുകൾ, അസ്ഥികൾ, സംഘ കൂട്ടം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: ലോഭവും ലജ്ജയും അദ്ദേഹത്തിന്റെ 2 അധരങ്ങളാണ്. അപ്പൊ ലോഭവും ലജ്ജയും എങ്ങനെയാണ്? ഭഗവാന്റെ 2 അധരങ്ങൾ. ലജ്ജ അധരഭാഗത്തിന്റെ മുകൾ ഭാഗവും ലോഭം അധരഭാഗത്തിന്റെ കീഴ്ഭാഗം, അധരത്തിന്റെ കീഴ്ഭാഗം ലോഭവും മുകൾ ഭാഗം ലജ്ജ. ധർമ്മദേവൻ അദ്ദേഹത്തിന്റെ 2 സ്ഥാനങ്ങളും, അധർമ്മം അദ്ദേഹത്തിന്റെ പൃഷ്ഠവും, ഭൗതിക ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും സ്രഷ്ടാവായ ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയങ്ങളും, മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ 2 വൃഷ്ണങ്ങളുമാണ്. സാഗരം അദ്ദേഹത്തിന്റെ ഉദരവും, കുന്നുകളും പർവ്വതങ്ങളും അദ്ദേഹത്തിന്റെ അസ്ഥികൂമ്പാരങ്ങളുമാകുന്നു. ഇവിടെ പറയുന്നത് ലോഭവും ലജ്ജയും ഭഗവാന്റെ 2 അധരങ്ങളാണ്. പിന്നെ ധർമ്മദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ 2 സ്ഥാനങ്ങളും, അധർമ്മം ഭഗവാന്റെ പൃഷ്ഠവും, സർവ്വ ജീവജാലങ്ങളുടെ സ്രഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ ജനനേന്ദ്രിയമാണ്. മിത്രവരുണന്മാര് ഭഗവാന്റെ 2 വൃഷ്ണങ്ങളാണ്.
പിന്നെ സാഗരം അദ്ദേഹത്തിന്റെ ഉദരം, കുന്നുകളും പർവ്വതങ്ങളും അദ്ദേഹത്തിന്റെ അസ്ഥി കൂമ്പാരങ്ങളുമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. അല്പമതികളായ ചിന്തകന്മാർ തെറ്റായി ധരിച്ചിരിക്കുന്നത് പോലെ പരമോന്നതനായ ഭഗവാൻ നിർവ്യക്തികനല്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും ആരല്ല? നിർവ്യക്തികനല്ല. അതല്ലെങ്കിൽ ഭഗവാൻ ഒരു രൂപമില്ലാത്തവനല്ല എന്നാണ് പറയുന്നത്. അല്പമതികളായിട്ടുള്ള ചിന്തകന്മാര് തെറ്റായി ധരിച്ചിരിക്കുന്നത് പോലെ പരമോന്നതനായ ഭഗവാൻ നിർവ്യക്തികനല്ല. അതിലുപരി പ്രമാണയുക്തമായ സർവ വേദഗ്രന്ഥങ്ങളിലും ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം പരമപുരുഷനാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? പരമപുരുഷനാണ്. എല്ലാ സർവ വേദഗ്രന്ഥങ്ങളിലും ദൃഢീകരിച്ചിരിക്കുന്നത് പോലെ അദ്ദേഹം പരമപുരുഷനാണ്. എന്നാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം. അപ്പൊ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാളും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്. ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയമായും മിത്രവരുണന്മാർ അദ്ദേഹത്തിന്റെ ഇരുവൃഷ്ണങ്ങളായും പ്രവർത്തിക്കുന്നു. ഒരു പുരുഷൻ എന്ന നിലയിൽ അദ്ദേഹം എല്ലാ ശരീര അവയവങ്ങളോടും കൂടി സമ്പൂർണനാണെന്ന് അഥവാ പരിപൂർണനാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാ തരത്തിലും എങ്ങനെയാണ്? സമ്പൂർണനാണ്. എന്നാൽ അവയെല്ലാം വ്യത്യസ്ത ശക്തികളോട് കൂടിയ വിവിധ പ്രരൂപങ്ങളാകുന്നു. അപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളോട് കൂടിയ വിവിധ തരത്തിലുള്ള പ്രതിരൂപങ്ങളാകുന്നു എന്നായിരിക്കും അവിടെ. പ്രതിരൂപങ്ങളാകുന്നു. ഭഗവാൻ നിർവ്യക്തികനാണെന്ന് വിശദീകരിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നിശ്ചയമായും നമ്മുടെ അപൂർണമായ പ്രകൽപ്പനങ്ങളിൽ നിരൂപിച്ച തരത്തിലുള്ള വ്യക്തിത്വമല്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ ഭഗവാൻ ഇവിടെ നിർവ്യക്തികനാണെന്ന് വിശദീകരിച്ചപ്പോൾ തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കുക? അദ്ദേഹത്തിന്റെ വ്യക്തിത്വം നിശ്ചയമായിട്ടും എങ്ങനെയാണ്? നമ്മുടെ അപൂർണമായിട്ടുള്ള പ്രകൽപ്പനങ്ങളിൽ നിരൂപിച്ച തരത്തിലുള്ള വ്യക്തിത്വമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വരികിലും കുന്നുകളെയും പർവ്വതങ്ങളെയും അല്ലെങ്കിൽ സാഗരത്തെയും ആകാശത്തെയും ദർശിച്ചുകൊണ്ട് പോലും ഒരുവന് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. ഇപ്പൊ ഭഗവാനെ ആരാധിക്കാനായിട്ട് കുന്നുകളെ അല്ലെങ്കിൽ പർവ്വതങ്ങളെ അല്ലെങ്കിൽ സാഗരത്തെ അല്ലെങ്കിൽ ആകാശത്തെ ദർശിച്ചുകൊണ്ട് പോലും എന്ത് സാധിക്കും? ഭഗവാനെ ആരാധിക്കാൻ സാധിക്കും. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവാന്റെ സ്ഥൂല ആകാരമായ അതിമാനുഷിക രൂപത്തിന്റെ, അതായത് വിരാട് പുരുഷന്റെ വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളാകുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ ആ വിരാട് രൂപത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഈ ഭൗതിക ലോകത്തിൽ കാണുന്ന എല്ലാ അതും ഭഗവാന്റെ ആ വിരാട് രൂപത്തിന്റെ വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളാണ്. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രദർശിപ്പിച്ച വിരാട് രൂപം അവിശ്വാസികൾക്ക് ഒരു വെല്ലുവിളിയാകുന്നു. അപ്പോൾ ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കുറിച്ച് പറയുമ്പോൾ അവിശ്വാസികളെ സംബന്ധിച്ചത് എന്താണ്? അതൊരു വെല്ലുവിളിയായിട്ടാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേഷ്ണ മാതാജി. ഇന്ന് നമ്മുടെ സുവർണപ്രഭ മാതാജിയുടെ ഹരേഷ്ണ മാതാജി ഇന്ന് സുവർണപ്രഭ മാതാജിയുടെ പേരക്കുട്ടി നന്ദനയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ മാതാജിയുടെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യം നാമം ജപിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ ഹരേ. പറയണ്ടായിരുന്നു. നമ്മുടെ ഓഗസ്റ്റിലല്ലേ വരുന്ന, സെപ്റ്റംബറിൽ വരുന്നത് അല്ലേ? സെപ്റ്റംബറിൽ ജന്മാഷ്ടമിയാണ്. സെപ്റ്റംബർ എന്നാ വരുന്ന 5-ാം തീയതി തോന്നുന്നു അല്ലേ? അല്ല സോറി, ഓഗസ്റ്റിലാണ് വരുന്നത്. ഓഗസ്റ്റ് ലാസ്റ്റ് തൊട്ട് തുടങ്ങുന്ന പ്രോഗ്രാം സെപ്റ്റംബർ 5-ാം തീയതി, 4-ാം തീയതി, 5-ാം തീയതി. 4-ാം തീയതി വരുന്നത് ഫ്രൈഡേ സാറ്റർഡേ. 4, 5, 6 അമ്പലത്തിലെ പ്രോഗ്രാം മെയിൻ ആയിട്ട് വെക്കുന്നത്. അപ്പൊ 4, 5, 6 സെപ്റ്റംബർ അമ്പലത്തില് ഇസ്കോണില്. അപ്പൊ ഇപ്രാവശ്യം ജന്മാഷ്ടമി 2 സമയം ഇല്ല. അതായത് ചിലപ്പോ ഉണ്ടാവാറുണ്ടല്ലോ, ഒരു സ്ഥലത്ത് വേറെ ദിവസം, ഒരു സ്ഥലത്ത്. ഇപ്രാവശ്യം എല്ലായിടവും 4-ാം തീയതി തന്നെയാണ് ജന്മാഷ്ടമി എന്ന് പറയുണ്ടായിരുന്നു പ്രഭു.
അപ്പോൾ 4, 5, 6 അമ്പലത്തിൽ മെയിനായിട്ട് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ പോകാനായിട്ട് ഉള്ളവരൊക്കെ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ നമുക്ക് പോകുന്നവര് നമുക്കൊന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യാം. നമുക്കിപ്പോൾ പോകുമ്പോൾ ഒന്നുകിൽ പാട്ട് പാടാം, നമുക്ക് എന്തെങ്കിലും നാടകം ഡ്രാമ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാതും എന്തിനായിരിക്കണം, ഭക്തിനായിട്ട് ബന്ധപ്പെട്ടതേ പാടുള്ളൂ. അത് ആദ്യം പറയട്ടെ, അല്ലാതൊന്നും പറ്റില്ല. സ്കിറ്റ് ചെയ്യാം നമുക്ക്. അതല്ല, നമുക്ക് കീർത്തനം ചൊല്ലണമെങ്കിൽ ഗ്രൂപ്പായിട്ട് കീർത്തനങ്ങൾ ചൊല്ലാം. എന്താണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം ചിന്തിക്കുന്നുണ്ടായിരുന്നു, നമ്മള് എന്തെങ്കിലും ഭക്ഷണത്തിന്റെ ഒരു സ്റ്റാൾ ഇടാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം. അതായത് അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാനല്ല, വരുന്നവര് നമുക്ക് ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടെ സെയിൽ ചെയ്യാനായിട്ട്. കാരണം വെച്ചാൽ കുറെ ആളുകൾ വന്നുകൊണ്ടിരിക്കുമല്ലോ, നമുക്ക് അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ, സേവ ചെയ്യാലോ. അപ്പൊ പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. ചെന്നിട്ട് കുറെ സേവകൾ ഉണ്ടാവും, ഡൊണേഷൻ കൗണ്ടർ ഉണ്ടാവും. നമ്മൾ തീരുമാനിക്കണം എന്തൊക്കെ വേണം എന്നുള്ളത്. അതിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം നമ്മുടെ സ്ഥലമാണ്, അവിടെ ചെല്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവര് എല്ലാവരും നോക്കാം വരാനായിട്ട്. 27-ാം തീയതി 28-ാം തീയതി തൊട്ട് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓരോരോ കാര്യങ്ങളായിട്ട്. അപ്പൊ നമ്മൾ സെപ്റ്റംബർ 4, 5, 6 മെയിനായിട്ട്. വെള്ളി, ശനി, ഞായർ. അപ്പൊ നമുക്ക് ഓഫ് ദിവസങ്ങളും കൂടിയാണല്ലോ അത്. അതാണ് മെയിനായിട്ട് പറയാൻ കാരണം. വെള്ളി, ശനി, ഞായർ എന്ന് പറയുമ്പോൾ നമുക്ക് മുടക്കാണല്ലോ എല്ലാവർക്കും. ശനി, ഞായർ ഓഫാണ്. അപ്പൊ അതനുസരിച്ച് നോക്കിയിട്ട് പ്ലാൻ ചെയ്യാം. വരുന്നവരൊക്കെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഒരു ട്രെയിനിൽ തന്നെ എടുത്താൽ നല്ലതായിരുന്നു. അപ്പൊ ഒരുമിച്ച് പോകാനായിട്ട് പറ്റും. അപ്പൊ പരമാവധി മാതാജി, അപ്പൊ ഇവരെല്ലാം വരുന്ന ട്രെയിന് പിന്നെ വടര ഈ വഴിയാണോ പോകുന്നത്, അല്ലെങ്കിൽ തിരുവനന്തപുരം അപ്പുറത്തൂടെ വരുവാ? അതാണ് ചോദിക്കുന്നത്. ട്രെയിനിന്റെ കാര്യം എനിക്ക് അത്ര നമ്മള് പേര് പറയുമ്പോ ആ ട്രെയിനിന്റെ വഴി നമുക്ക് നോക്കാൻ പറ്റില്ലേ പ്രഭു? നമ്മൾ സാധാരണ പോകുന്നത് ആ ട്രെയിനിന്റെ പേരെന്താണ് മാതാജി? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏറനാടിലാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴ വഴിയാ വരുന്നത്. ആലപ്പുഴ വഴി ആലപ്പുഴ വഴിയാ മാതാജി. ആലപ്പുഴ വഴി പ്രഭു. ഏറനാടിലൊരു പ്രശ്നം ബർത്തില്ല കേട്ടോ. സാധാരണ അല്ല, ഏറനാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റിംഗ് എടുത്താൽ മതിയല്ലോ, സ്ലീപ്പർ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്ലീപ്പറിലാണ് ബർത്തില്ല. അല്ല, സ്ലീപ്പർ എടുക്കണ്ടല്ലോ. ഇപ്പൊ ഏറനാടാണോ, സ്ലീപ്പറിന്റെ ആവശ്യമില്ല. നമുക്ക് സിറ്റിംഗ് മറ്റേ ചെയർക്കാർ എടുത്താ പോരെ.